വെള്ളത്തിൽ പൂരി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? വടക്കേന്ത്യക്കാരുടെ ഒരു ഭക്ഷണമായ വെള്ളത്തിൽ പൂരി. അതുമടം തന്നെ വെള്ളം വെള്ളത്തിൽ നമുക്ക് ഒന്ന് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. അതെങ്ങനെയാ പൊരിക്കണം നമുക്കിപ്പോ കാണിച്ചു തരാം. ചെറിയ ഷെഫാണ് ഇത്. ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് സ്വല്പം ഉപ്പം ഇടാം. ഇട്ടേ നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. ഉടക്കാൻ ഇതിനേക്കാൾ എളുപ്പം മറ്റേ ഇതാലേ. ഇതിനേക്കാൾ എളുപ്പം നമുക്ക് ഇതാണെങ്കിൽ എളുപ്പമുണ്ട് മുട്ട ഉടയ്ക്കാനായിട്ട് സ്പൂണിനേക്കാളും. ഇനി നമുക്ക് പച്ചമുളക്. അപ്പൊ ഒത്തിരി എരിവില്ലാത്ത മുളക് കേട്ടോ ഞാൻ എടുത്തേക്കണേ. ഇനി കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്കൊന്നുള്ള നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. നമുക്ക് ഈ വെള്ളത്തിനാവശ്യമായി പൊടിക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒന്ന് അങ്ങ് ഇളക്കിയും കൊടുക്കാം. വെള്ളത്തിൽ പൂരി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? വടക്കേന്ത്യക്കാരുടെ ഒരു ഭക്ഷണമായ വെള്ളത്തിൽ പൂരി. അതുമടം തന്നെ വെള്ളം വെള്ളത്തിൽ നമുക്ക് ഒന്ന് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. അതെങ്ങനെയാ പൊരിക്കണം നമുക്കിപ്പോ കാണിച്ചു തരാം. അപ്പൊ ഇതൊരു രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കരുത്. ഇങ്ങനെ തന്നെ വെച്ചിരിക്കണം. കണ്ട പൊങ്ങി വേണ്ടത് കണ്ടോ? അപ്പൊ ഈ സമയത്ത് നമുക്ക് പീസ് ആക്കി കൊടുക്കാം. ചെറുതായിട്ടങ്ങ് ഇളക്കി ചെറുതായിട്ട് ഇളക്കി അങ്ങ് പീസ് ആക്കാം. നമുക്ക് ഇതങ്ങ് മറച്ചങ്ങിടാം. നമുക്ക് ഈ കണ്ടോ വെള്ളം കണ്ടോ, ഈ വെള്ളത്തിന്റെ നിലക്കിൽ സ്വല്പം കുരുമുളക് പൊടി അങ്ങിടാം. നമുക്ക് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേ കണ്ടോ, ഒട്ടും പോലും അടിക്ക് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എണ്ണയിൽ പൊരിക്കുമ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇറച്ചി വെന്തു തുടങ്ങുമ്പോ നമ്മള് അതിനകത്ത് നിന്ന് പയ്യെ ഇറങ്ങി ചിലടൊക്കെ ഇറച്ചി വിറച്ചു തുടങ്ങുമ്പോ വിറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലാണ്ട് തിള വരുമ്പോഴാണ് ഈ പറഞ്ഞേ. ഇറച്ചി ഒന്നേരം വിറച്ചു തുടങ്ങും. വിറച്ചു തുടങ്ങുമ്പോ ഓരോ കഷ്ണം ഇങ്ങനെ സ്പൂണിൽ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ കഴിക്കും. പണ്ട് അങ്ങനെ ഒരു കല്യാണത്തിനെ പണ്ട് ബ്രെഡായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ബ്രെഡ് കൊടുത്തോണ്ടിരുന്ന ബ്രെഡിന്റെ ഈ ബ്രെഡും പാലപ്പൊക്കെ വന്നതിന് മുമ്പാണ്. അപ്പൊ ബ്രെഡിന്റെ ഈ രണ്ട് സൈഡ് അരിഞ്ഞത് കുറച്ച് ബാലൻസ് വരുവേ. അത് നമ്മള് കല്യാണത്തിന് വിളമ്പിയല. അപ്പൊ ഇറച്ചിയൊക്കെ നമ്മൾ ഉണ്ടാക്കുക സ്വന്തം വീട്ടിൽ തന്നെ. അപ്പൊ പോത്തിറച്ചി ഇങ്ങനെ വേവിച്ചോണ്ടിരിക്കും. വെന്ത് ഇങ്ങനെ തിളച്ച് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് പയ്യെ ഇങ്ങനെ വെന്ത് നന്നായിട്ട് വേവിയല. അതിനൊപ്പാട് ഈ ബ്രെഡിന്റെ സൈഡില് അരിഞ്ഞേക്കണത് എടുത്തോണ്ട് വന്ന് നമ്മുടെ പണിക്കാരാരെങ്കിലും ഒക്കെ കൂടുതലുള്ളവർ ആരെങ്കിലും ഒക്കെ ഇത് കഴിച്ചോണ്ടിരിക്കും. അപ്പൊ ഈ ഇറച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണവന് ഇത് എന്റെ ഇടയ്ക്ക് എടുത്തതിന് അവന് വിരോധം തോന്നി ഇവരെപ്പോഴും വന്നതിന്. അപ്പൊ അന്നേരം പുള്ളി ഒരു കാര്യം ചെയ്യാം, നീ അങ്ങ് പിടിച്ചോളാം പറഞ്ഞൊരു പാത്രം കൊണ്ട് വന്നെങ്കിലും ഒരു പുള്ളി കയ്യിൽ കാണിച്ചു ഒരു സ്വല്പം അഞ്ഞു ഒഴിച്ചാൽ മാനേന്ന് പറഞ്ഞു. പുള്ളിയെ ഒരാട്ടം തവിക്കി അത് എടുത്തിട്ട് കുറച്ചധികം തിളച്ചോണ്ടിരുന്ന ഇറച്ചി കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം പുള്ളി ബ്രെഡിന്റെ മൂട് അരിഞ്ഞത് കഴിക്കുക നിർത്തി. വെള്ളം പറ്റി സൂപ്പർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് കുറച്ചിടാം. പിന്നെ അതുമണം തന്നെ മല്ലിയില വേണമെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ യുക്തിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താട്ടോ. സംഗതി ഇനി എന്റെ ടേസ്റ്റ് അങ്ങ് നോക്കിയേക്കല്ലേ. കുട്ടിഷപ്പ് കഴിക്കാനായിട്ട് അങ്ങ് പോയിട്ടുണ്ട്. കുട്ടിഷപ്പ് ഇരിക്കേണ്ട സ്ഥലത്തൊക്കെ കറക്റ്റ് പോയി ഇരിക്കാൻ തുടങ്ങല്ലേ. ഓടി വാ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കൂളിംഗ് ഗ്ലാസ് മേടിച്ചു.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരുന്നാണ്. ഇപ്പൊ ഒരു ഈ ഒരു ഇതൊരു കൊറിയൻ ഫുഡാണ്. അപ്പൊ ഈ കൊറിയ എന്ന് വന്ന ഒരു ചെറിയ ഷെഫാണ് ഇത് ടേസ്റ്റ് ചെയ്യണം. ഉണ്ടോ? എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ചൂടുണ്ടോ? ഇത്തിരി സോസ് വേണോ? സോസ് വേണോ? വേണോ? മതി മതി. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ കഴിക്കട്ടെ. വായിക്കാത്തുണ്ട്. ഇത് ഇറക്കട്ടെ, ഇറക്കിട്ട് മതി. അപ്പാപ്പൻ നോക്കട്ടെ, അപ്പാപ്പൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മാവ ഇത് ഉണ്ടാക്കി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഇറക്കിട്ട് മതി. ഇറക്കിയോ? ഇറക്കി ഇറക്കി. ചെറിയ കുറേ ചെറിയ പീസ് എടുക്കുമോനെ? എന്നാ എന്നാ ഇതെടുത്തു, ഇതെടുത്തു, അതെടുത്തു. എങ്ങനെയുണ്ട് നമ്മുടെ കൊറിയൻ ഫുഡ്? എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ലതാണോ? നല്ലതല്ലേ? ആ എന്നാ വായിക്ക് വെച്ച് കഴിക്കാം. നല്ലതാണെങ്കിൽ കഴിക്കാം. വായിലേക്ക് വെച്ചോ. ആ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പാപ്പനും നോക്കട്ടെ. കൊള്ളാം. നമ്മളെ എണ്ണയിൽ പൊരിക്കണേക്കാളും നല്ലതാണ്. അടിപൊളി. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക. നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊരു കൊറിയൻ ഭക്ഷണമാണ്, കൊറിയൻ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ കൊച്ചിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഫുഡ്. അപ്പോൾ ബൈ പറഞ്ഞേക്കാം. ബൈ പറയാം, ബൈ പറയാം, ബൈ പറ. ആ ബൈ പറഞ്ഞാൽ, ബൈ പറഞ്ഞാൽ ബൈ.